ഈ ആംപ്ലിഫയറിൻ്റെ അകത്തേക്ക് വയറിംഗ് ഒന്ന് നോക്കിയേ. അതേസമയം ഇപ്പോൾ ഈ ആംപ്ലിഫയറിൻ്റെ വയറിംഗ് നോക്കിയേ. ഇനി ചെയ്യാൻ പോകുന്ന ആംപ്ലിഫയറിൻ്റെ ഒരു ലേ ഔട്ടും കൂടെ നോക്കൂ. അപ്പോൾ ഇവിടെ നമ്മൾ 2 ആംപ്ലിഫയർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീരിയോ ആംപ്ലിഫയർ, ഒരു 5.2 ആംപ്ലിഫയർ. വലിയ ഒരു ചലഞ്ചാണ് എല്ലാവർക്കും ഈ വയറിംഗ് ചെയ്യാന്ന് പറയുന്നത്. അതായത് വയറിംഗ് കണക്ഷൻ കൊടുക്കുന്നതല്ല ചലഞ്ച്, ആ വയറിംഗ് ഒന്ന് നീറ്റ് ആക്കുന്നതിനാണ് ഏറ്റവും വലിയ ചലഞ്ച്. അപ്പോൾ അതിൽ ഒരുപാട് വഴികളുണ്ട് ആ വയറിംഗ് വൃത്തിയാക്കാൻ. എനിക്കുള്ള ഒരു ടെക്നിക്കും മറ്റൊരാൾക്കുള്ള ടെക്നിക്കും വ്യത്യാസമായിരിക്കും. ഇപ്പം ഇതിനകത്ത് ഞാനിപ്പോൾ ഒരു വയറ് ഈ ഫ്രണ്ടിൽ നിന്നും ഈ ഭാഗത്തേക്ക് വരാനുള്ള, ഈ പോയിന്റിലേക്ക് വരാനുള്ള ഒരു വയറാണെന്ന് വിചാരിക്കുക. അതിപ്പോൾ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നു, നേരെ ഇറക്കി ഇങ്ങനെ കൊണ്ടുവന്ന് മേലെ കയറ്റി ഈ ഭാഗത്തേക്ക് സോൾഡർ ചെയ്യാമെന്ന് വിചാരിക്കാം. അതേസമയം മറ്റു ചിലർ ഇങ്ങനെ കൊണ്ടുവരുമെന്ന് വെച്ചാൽ അത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഇറക്കി സംഗതി അവിടെ എത്തിക്കുക എന്നുള്ളതാണ്. പക്ഷേ അവിടെ എത്തിക്കുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റ് പോകാൻ പറ്റിയ വഴി ഏതാണെന്ന് നമ്മൾ നോക്കുക. രണ്ടാമത് അത് ഏറ്റവും വൃത്തിയായിട്ട് പോകാൻ പറ്റിയൊരു വഴി ഏതാണെന്ന് നമ്മൾ നോക്കുക. അത് 2 കാര്യമുണ്ട്. ഒരു വയർ പാസ് ചെയ്യുമ്പോൾ അതിനെ ഇൻട്രപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ AC ലൈൻ അങ്ങനത്തേനൊന്നും ക്രോസ് ചെയ്ത് പോരുതെന്ന് നമ്മൾ പണ്ട് പറയലുണ്ട്. സിഗ്നൽ ആയാലും സ്പീക്കർ ലൈൻ ആയാലും AC ലൈനിനെ ക്രോസ് ചെയ്ത് പോകാതെ മാക്സിമം നോക്കുക. AC മീൻസ് നമ്മൾ AC ഇൻപുട്ടും അതുപോലെ ട്രാൻസ്ഫോറിൻ്റെ ഔട്ട്പുട്ടും ആ സെക്ഷനിലൂടെ വല്ലാതെ ക്രോസ് ചെയ്യാതെ വയറിങ് ചെയ്യാം. അപ്പോൾ എങ്ങനെ വൃത്തിയായിട്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ നമ്മൾ ആ ഒരു ചെറിയ ടിപ്പാണ്. അതായത് പല രീതികളിൽ ഒരു രീതി ഞാൻ പറഞ്ഞുതരാം. ബാക്കി നിങ്ങൾ കണ്ടുപിടിക്കുക, നിങ്ങൾ തന്നെ കണ്ടെത്തുക നിങ്ങളുടെ രീതി. ഇപ്പോൾ ഇത് വളരെ പ്രൊഫഷണലി ഒന്നും അല്ല, സാധാരണ പോലെ വയറിംഗ് ചെയ്ത ഒരു ആംപ്ലിഫയർ ആണ്, സ്റ്റീരിയോ ആണ്. ഇതിലേക്ക് ഇപ്പോൾ ഒരു 2 ചാനൽ ട്രാൻസിസ്റ്റർ ബോർഡ് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു LM324ൻ്റെ ടോൺ കൺട്രോൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു 5 വോൾട്ട് റെഗുലേറ്റർ കാണാം, ഒരു റെക്ടിഫയർ കാണാം, റെക്ടിഫയർ അതിൻ്റെ കൂടെ അതിൻ്റെ ഫിൽറ്റർ കപ്പാസിറ്റർ, ഒരു ട്രാൻസ്ഫോമർ. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തായിട്ട് നമുക്ക് USB മൊഡ്യൂൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഫാനാണ് ഫിക്സ് ചെയ്യാനുള്ളത്. സ്പീക്കർ നോർമൽ കണ്ടർ ഈ ഭാഗത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്കിപ്പോൾ ഡുവൽ സപ്ലൈയിൽ ആണെങ്കിലും സിംഗിൾ സപ്ലൈയിലാണെങ്കിലും ഏറ്റവും സിമ്പിളായിട്ട് ഇൻറ്ററപ്ഷൻ ഇല്ലാതെ വയറിങ് ചെയ്യാവുന്ന ഒരു രീതി അത്. ഇതിൻ്റെ ഗ്രൗണ്ട് കണക്ഷനും മറ്റൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞതാണ്, അപ്പോൾ അത് കണ്ടു നോക്കുക. ഇപ്പോൾ ഈ ആംപ്ലിഫയറിൽ ഈ വരുന്ന ഈ റെഗുലേറ്റഡ് സപ്ലൈ വരുന്നുണ്ടല്ലോ ഇവിടുന്ന് ഇങ്ങനെ, ആ വരുന്നത് 5 വോൾട്ട് റെഗുലേറ്റ് ചെയ്തിട്ട് നമുക്ക് USB പാനലിനുള്ളതാണ്. ഇതിൻ്റെ പ്ലസ് വയർ ഈ ഇതിലേക്കും 12 വോൾട്ടിൻ്റെ പ്രീ സെക്ഷനിലുള്ള പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞു. അതിന് വേറെ എങ്ങോട്ടും പോകില്ല. അപ്പോൾ അതാണ് ജസ്റ്റ് ഒന്ന് ഒരു വളച്ചും കൊണ്ട് എടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ വരുന്നത്, ഈ വന്നത് പാസ് ചെയ്യുന്ന അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ വയറിട്ടുള്ളത്. അതായത് ഇവിടെ ഔട്ട്പുട്ടാണ് ഈ വരുന്നത്, ഇതിലേക്ക് ഭാഗത്തേക്കാണ് ഇൻപുട്ട്. അപ്പോൾ ഇവിടെ ഈ മൊഡ്യൂളിൽ നിന്ന് ഇറങ്ങിയ വയർ നമ്മളിപ്പോൾ ഇതിലെ തന്നെ നേരെ ഇറക്കി ഈ ഈ സൈഡിൽ കൂടെ പോയി ഇവിടെ ഇൻപുട്ട് കയറി ഔട്ട്പുട്ട് ഇങ്ങനെ വന്ന് നേരെ പിന്നെയും വോളിയം കൺട്രോളിലേക്ക് തന്നെ പോകുന്നു. വോളിയം കൺട്രോളിൽ നിന്ന് നേരെ വന്നിട്ട് ഇതാ നമ്മളെ പവർ ബോർഡിലേക്ക് കയറി. പവർ ബോർഡിൽ നിന്നുള്ള സ്പീക്കർ ഔട്ട് 1, സ്പീക്കർ ഔട്ട് 2, ഗ്രൗണ്ട് പ്ലസ് വോൾട്ട്, ഗ്രൗണ്ട് മൈനസ് വോൾട്ട്. ഇത് 3ഉം ഞാൻ ഇങ്ങനെ ഇറക്കിയെന്ന് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഇറക്കണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്ട്രൈറ്റ് ആയി കൊണ്ടുപോകാൻ ഒന്നായിട്ട് ഇറക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 2 സെക്ഷനായിട്ട് ഒരു സർക്യൂട്ട് പ്രിൻ്റ് ചെയ്തിരിക്കുന്ന അതേ രൂപത്തിൽ ഇറക്കാം. പക്ഷേ ഇത് ഈ രീതിയിൽ ഞാനിതിവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ഇറക്കി അതിനെ ജോയിൻ ചെയ്തു. ഒന്നിച്ച് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഈ സപ്ലൈൻ്റെയും കൂടി കണ്ടു, ഈ പോകുന്ന സ്പീക്കർ വയറും കൂടി കണ്ടു. അതിലെ സ്പീക്കർ വയർ ബാക്കോട്ട് പോയി സപ്ലൈ ഇവിടെ വന്ന് കയറി. ഈ വരുന്നതും അതേപോലെ തന്നെ. പക്ഷേ ഇവിടെ എവിടെയും നിങ്ങൾക്കൊരു അസ്വസ്ഥതയോ ഒരു വൃത്തികെട്ടൊരവസ്ഥയോ അല്ലെങ്കിൽ കണ്ടാൽ മനസ്സിലാവാത്തൊരവസ്ഥയോ ഇല്ല. ഇതിലേക്കുള്ള ഓക്സ് ബാക്കിൽ നിന്ന് വരുന്ന, അതായത് RC ഇൻപുട്ട് വഴി വരുന്ന ഓക്സ് ലൈനിൻ്റെ FMൻ്റെ ആൻറ്റിന വയറുമാണ് ഈ പോണേ. നമ്മൾ ഈ രീതിയിൽ ഇവിടുന്ന് ഇങ്ങോട്ട് താഴെ ഇറക്കിയിട്ടാണ് ഇതുകൊണ്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇതിലെ ഒരു രീതി എന്ന് പറയുന്നത് വളരെ ആർക്കും ചിന്തിച്ചാൽ തന്നെ ചെയ്യാവുന്ന ഒരു സിമ്പിൾ രീതിയാണ്. ഈ അവസ്ഥയാണ് പലരും കുട്ടിച്ചോറാക്കിയിട്ട് ഇല്ലിക്കെട്ട് പോലെ വയറാക്കിയിടുന്നത്. ഇതിലേക്കുള്ള ഈ LED ലൈറ്റ്, ഫാന്, മറ്റേതിനൊക്കെയുള്ള സെക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ LED ലൈറ്റിലേക്കുള്ള ലൈനാണ് പോയത്. AC സ്വിച്ചിലേക്കുള്ള ലൈനാണ് ഈ വരുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടും ചെയ്യാം. ഇത് കണക്ട് ചെയ്യുമ്പോൾ തന്നെ എങ്ങനെ തുടങ്ങണമെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മുൻപ് പറഞ്ഞിരുന്നു ട്രാൻസ്ഫോമർ മറ്റേത് ഹെവിയൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഔട്ട്പുട്ട് ഇട്ട് ചെക്ക് ചെയ്യണം. അപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്കിങ് കഴിഞ്ഞ് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നീടാണ് നമ്മൾ വയറിങ് എൻട്രസിങ്. അപ്പോൾ വയറിങ് ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ നിന്നുള്ള വയറും ഏകദേശം നമുക്കറിയാം എങ്ങനെ വരുന്നു. ഇപ്പോൾ ഈ ഭാഗമാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ, അപ്പോൾ അത് കണക്ട് ചെയ്തതിന് ശേഷം അത് നേരത്തെ ടാഗ് ചെയ്യാതെ, ഇതുപോലെ കേബിൾ ടൈറ്റ് ഒന്നും കെട്ടാതെയോ സ്ലീവ് ചെയ്യാതെയോ കൊണ്ടുവരാം. നേരത്തെ ഫുള്ള് വളവുകളൊക്കെ കറക്റ്റായിട്ട് പിടിക്കുക. എന്നിട്ട് കറക്റ്റ് രീതിയിൽ ഇറക്കി ടാഗ് ചെയ്ത് അല്ലെങ്കിൽ സ്ലീവ് ചെയ്തിട്ട് ടാഗ് ചെയ്തിട്ടോ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വളരെ ചെറിയൊരു വേസ്റ്റ് വയറേ ഉണ്ടാവുള്ളൂ. വളരെ ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് കറക്റ്റ് സോൾഡർ ചെയ്യാം.
ഇത് തന്നെ നേരെ റിവേഴ്സും ചെയ്യാം. ഇവിടുന്ന് ഇറക്കി നേരെ കൊണ്ടുവന്ന് കെട്ടി ഇവിടുന്ന് തന്നെ കയറ്റി ഇവിടെ വെച്ച് കറക്റ്റായിട്ട് സോൾഡർ ചെയ്യാം. രണ്ട് ഭാഗത്തേക്കും ഇത് വയറെടുക്കാം. നിങ്ങൾക്ക് അതെങ്ങനെ വരണം എന്നുള്ളത് ഈ സർക്യൂട്ട് ഇതിപ്പോൾ എൻ്റെ മനസ്സിലെ പ്രിൻ്റാണ്. നിങ്ങൾക്ക് ഇവിടുന്ന് ഇത് ഇങ്ങനെ വരുന്നതും ഈ പോകുന്നത് ഇങ്ങനെ വരുന്നതും ഈ പോണതും നിങ്ങളുടെ ഐഡിയക്ക് തന്നെ നിങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു പരിപാടി. നമ്മളൊരാളെയും കോപ്പി ചെയ്യാതിരിക്കുക. ആ കോപ്പി ചെയ്യുമ്പോൾ പല സ്ഥലത്തും നമ്മൾ സ്റ്റക്കാവും, നമുക്ക് സ്വയം ഐഡിയ ക്രിയേറ്റ് ആവില്ല. അപ്പോൾ മറ്റൊരു ബോർഡ് ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്, ആ ബോർഡ് എങ്ങനെയാണ് നിങ്ങൾ വയറിങ് ചെയ്യും, അപ്പോൾ അവിടെ സ്റ്റക്കാവും. അതാണ് ആരെയും കോപ്പി ചെയ്യാതെ ഒരു രീതി കണ്ടെത്തിയിട്ട് ആ രീതി നിങ്ങളുടെ രീതിക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് 5.2 വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന ലേഔട്ട്. അപ്പോൾ ഈ ലേഔട്ട് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വയറിങ് തീരുമാനമാവുന്നത്, അതായത് ഈ ആംപ്ലിഫയറിൻ്റെ സർക്യൂട്ട് തീരുമാനമാണ്. ഇതിപ്പോൾ 2 ട്രാൻസ്ഫോമർ, ഈ ട്രാൻസ്ഫോമറിൽ ഈ സെക്ഷൻ വരുന്നത് ഇവിടെ റെക്ടിഫൈ ചെയ്തിട്ട് ഈ 5 ചാനലിനെ പവർ ചെയ്യും. അത് അവർക്ക് മാത്രമുള്ള സെക്ഷനാണ്. അടുത്തത് ഈ സെക്ഷനിലുള്ള ട്രാൻസ്ഫോമർ ഇവിടെ DC ആയിട്ട് ഈ 2 സബ്വൂഫർ സെക്ഷനെ പവർ ചെയ്യും. ഇതിൽ നിന്നുള്ള ഈ 12 വോൾട്ട് ഇവിടുന്ന് റെക്ടിഫൈ ചെയ്തിട്ട് നമ്മൾ BF ഫിൽറ്റർ പവർ ചെയ്യും. ഇതിലേക്ക് വേണ്ട ഒരു സിംഗിൾ സപ്ലൈ 12 വോൾട്ട്, ഇവിടേക്ക് വേണ്ട സപ്ലൈ വോൾട്ട് വേറെ വേണം. അപ്പോൾ അതിലേക്ക് ഇവിടെ നിലവിൽ ഇതൊരു മറ്റൊരു ആംപ്ലിഫയർ അഴിച്ച് മാറ്റി അപ്ഡേറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ സെക്ഷനിൽ നിന്നുള്ള 12 ഇതിനും കൂടെ പവർ ആവും. ഈ റിമോട്ട് കിറ്റിനുള്ള 12 വോൾട്ട് ഈ സെക്ഷനിൽ നിന്ന് റെക്ടിഫൈ ചെയ്തത് വന്ന് കയറും. ഫാൻ 2 റൺ ചെയ്യാനുള്ളത് ഈ അഡാപ്റ്റർ വെച്ചിട്ട് ഈ ഇതിൽ 2 റണ്ണാവും. അതിനുള്ള റെഗുലർ സെൻസർ അവിടെയുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന LED സ്ട്രിപ്പിനുള്ളതും ഈ DC 12 വോൾട്ട് തന്നെ വർക്കാവും. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ കാണുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻ ഉണ്ട്, ഇതിൻ്റെ വയറിങ് എങ്ങനെ നീറ്റായി ചെയ്യാം എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വരച്ച് നോക്കൂ, ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കൂ പേപ്പറിൽ എങ്ങനെ ഇരിക്കുന്നു. ഇതിന് മുമ്പ് ഈ ആംപ്ലിഫയർ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഞാനിത് ഫുൾ അയച്ചെടുത്താണ്. ഈ ആംപ്ലിഫയർ ഇങ്ങനെയാണ് വയറിങ് നിലവിലുണ്ടായിരുന്നത്. ഇങ്ങനെ വയറിങ് കെട്ടിയിരിക്കുമ്പോൾ ഇതിനകത്തേക്ക് കൈ കൊണ്ട് ചെല്ലാൻ കഴിയില്ല. ഇത് മാത്രമല്ല, ഈ ആംപ്ലിഫയറിനകത്ത് നോയ്സ് 100 തരത്തിലെങ്കിലും നോയ്സ് ഉണ്ടായി വരും. ഒരു നോയ്സ് പിടിച്ചാൽ അടുത്ത നോയ്സ് ബാക്കി ഉണ്ടാവും, അടുത്ത നോയ്സ് പിടിച്ചാൽ അടുത്ത നോയ്സ് ബാക്കി ഉണ്ടാവും. അങ്ങനെ നോയ്സ് കൊണ്ടൊരു കളിയായിരിക്കും. അപ്പോൾ ആ നോയ്സ് മാക്സിമം ഒഴിവാക്കാൻ ഈ രീതിയിലുള്ള വയറിങ് ഒഴിവാക്കുക. അപ്പോൾ ഒരു അസംബ്ലിങ് ഇപ്പോൾ ഇവിടെ ഇവർക്ക് വരികയാണ്. ആ ക്യാബിനറ്റ് മാറ്റി ബാക്കി ഫുൾ ബോർഡും കാര്യങ്ങളൊക്കെ നല്ല ആവശ്യമുള്ളത് അയച്ചെടുത്ത് നമ്മൾ അസംബിൾ ചെയ്യണം. ഇപ്പോൾ ഇതിലെ കപ്പാസിറ്റേഴ്സും റെക്ടിഫയറൊക്കെ വെച്ച് അസംബിൾ ചെയ്യും. അപ്പോൾ ഈ വയറിങ് ചെയ്യാനുള്ള രീതിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഈ ഒരു സെക്ഷനും ഈ ഭാഗത്തേക്ക് ഈ ഒരു സെക്ഷനും വെച്ചപ്പോൾ എത്ര എളുപ്പം എനിക്കുണ്ടായെന്ന് വെച്ചാൽ, ഇവിടെ ഇതിനെ DC ആക്കിയിട്ട് ആ വയർ വളരെ നല്ല രീതിയിൽ ഈ ഭാഗത്തോടെ വന്നിട്ട് ഈ ഭാഗത്ത് അതിൻ്റെ ഇവിടെ സപ്ലൈ സെക്ഷൻ, അപ്പോൾ നേരെ വൃത്തിയിൽ വന്നിട്ട് ഇവിടെ വന്ന് കയറും. ആ ഭാഗം കഴിഞ്ഞു. നെക്സ്റ്റ് ഇവിടെ DC ആയ സെക്ഷൻ നേരെ വന്നിട്ട് ഇവിടുന്ന് ഈ ബോർഡിനെ പവർ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നേരെ റൺ ചെയ്ത് ഈ ബോർഡിനെയും പവർ ചെയ്യും. ആ ഭാഗം കഴിഞ്ഞ് 2 പവർ സെക്ഷനും അവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ 12 വോൾട്ട് കൊണ്ട് ഇത് റൺ ആവുന്നതുകൊണ്ട് ആ ഭാഗത്തേക്കുള്ളത് നേരെ ഇവിടേക്ക് ഒന്ന് കയറി ഇവിടെ നിന്ന് DC ആവുന്നത്. അപ്പോൾ അവിടെ അതും കഴിഞ്ഞു. ഇവിടെയുള്ള ഈ 12 വോൾട്ടിന് നമ്മളിവിടെ ഒരു ഡുവൽ സപ്ലൈ സെക്ഷൻ ഉണ്ടാക്കും. അതായത് ഈ ബോർഡ് 12 ആണ് സ്റ്റാർട്ടിങ് വരുന്ന വോൾട്ടേജ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡുവൽ സപ്ലൈ ഉണ്ടാക്കി കണക്ട് ചെയ്യണം. അപ്പോൾ ആ സെക്ഷൻ അത് ഇതിലൂടെ വന്ന് നേരെ വന്ന് ഇവിടെ കണക്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് വയറിംഗ് ഇപ്പോൾ ഏകദേശം കാണുന്നു വിചാരിക്കുന്നു. ഈ വയറിംഗ് വന്നു. നെക്സ്റ്റ് ഇതിലേക്കുള്ളത് ഈ 12 വോൾട്ട് ഇവിടുന്ന് വർക്ക് ചെയ്ത് DC ആക്കി നേരെ നമ്മൾ കൊണ്ടുവരുന്ന ആ വരയ്ക്കുന്ന വിരലുകൊണ്ട് കാണിക്കുന്ന ആ രീതി നിങ്ങൾ കണ്ടു നോക്കുക. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടേക്ക് ഈ 12 വോൾട്ടിൽ വന്ന് കയറി. ഇതുപോലെ ഈ ഭാഗത്തു നിന്നുള്ള ഈ ഫാനിൻ്റെ സെക്ഷൻ AC ഇവിടെ വന്ന് കയറി. അത് അവിടെ സെൻസർ കയറി നേരെ വന്ന് ഈ 2 ഫാനും പവർ ചെയ്യും. ഇവിടെ 2 ഫാനുണ്ട്. ഇവിടുത്തെ DC 12 വോൾട്ട് തന്നെ നമ്മളെ ഈ LED രണ്ടും പവർ ചെയ്യും. ആ 12 വോൾട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടേക്ക് 5 വോൾട്ട് കിട്ടണം. ആ 5 വോൾട്ട് നമ്മൾ പ്രത്യേകിച്ച് വയറിംഗ് ചെയ്യേണ്ട, റിമോട്ട് കിറ്റിൽ സ്വിച്ചിങ് ഉണ്ട്. അപ്പോൾ ഈ റിമോട്ട് കിറ്റിൻ്റെ വയറിംഗ് ഈ വരുന്നത് ഇത് മുമ്പ് അയച്ചതുകൊണ്ട് ഈ വയറിംഗ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് ഇവിടെ എത്തിക്കാനുള്ളൊരു സംവിധാനം എന്ന നിലയ്ക്ക് ഈ ഏരിയയിൽ റിമോട്ട് കിറ്റിൻ്റെ പ്ലേസ് കണ്ടു. ഇനി ഈ സബിലേക്കുള്ള ഇൻപുട്ട് നമ്മൾ ഇവിടുന്ന് സെപ്പറേറ്റ് ആയിട്ട് വേറെ തന്നെ ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്. കാരണം റിമോട്ട് കിറ്റുകളിൽ വരുന്ന ഔട്ട്പുട്ടിനായിട്ടും നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനെയുള്ള എക്സ്ട്രാ നമ്മൾ നല്ല രീതിയിലുള്ള ഫിൽറ്റർ ഉപയോഗിച്ചാൽ കിട്ടും. അപ്പോൾ അത് നമ്മൾ വേറെ തന്നെ ഫിൽട്ടർ ചെയ്തിട്ട് ഈ ഒരു സിംഗിൾ കൺട്രോളിൽ ഒരൊറ്റ കൺട്രോൾ ഔട്ട്പുട്ടിലൂടെ 2 ബോർഡ് റൺ ചെയ്യാനുള്ള പരിപാടിയാണ്. ഈ സെക്ഷനിൽ നിന്നുള്ള ഔട്ട്പുട്ട് വരുന്നത് ഈ ഇൻപുട്ടിലേക്ക് പോയി ഈ ഔട്ട്പുട്ടിൽ നിന്ന് നേരെ ഈ ബാക്കിലേക്ക് കൊണ്ടുവന്ന്
നേരെ കൺട്രോളിലേക്ക് പോകുന്നു. കൺട്രോളിൽ നിന്ന് തിരിച്ച് വന്ന് ഈ വന്ന വഴിക്ക് തന്നെ വന്ന് ഈ 2 ബോർഡിനെയും കണക്ട് ചെയ്തു. നിങ്ങൾക്ക് വയറിങ് കിട്ടിയോ? അപ്പോൾ അത് ആ രീതിയിൽ നമ്മൾ മനസ്സ് കണ്ട് ചെയ്താൽ മാത്രമേ, അതും ആ വയറിങ് ആ രീതിയിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് കാണുമോ, ഇത് അസംബിൾ ചെയ്ത് കഴിഞ്ഞാലും ഇതിനകത്തോട്ട് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കുള്ളൂ. മാക്സിമം വൃത്തിയാക്കിയിട്ട് നമ്മൾ ശ്രമിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു പ്രിൻ്റ് നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ നിങ്ങളുള്ള ആംപ്ലിഫയറിൽ അതിനായിട്ട് മോശമായ പ്രിൻ്റ് ആണെങ്കിൽ അത് അതുപോലെ ഒന്ന് മാറ്റി ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്നവർ, ബിഗിനേഴ്സ്, ഏറ്റവും നല്ല പരിപാടി അതാണ്. അപ്പോൾ നമ്മളെ 2.1 അസംബ്ലിങ് സീരീസ് ഉണ്ടല്ലോ, അതിനകത്തുള്ള ഇത് നോക്കി ചെയ്യുന്ന ഒരാൾ എനിക്ക് അവിടെ നിന്നൊരു നമ്മൾ അസംബിൾ ചെയ്ത അതിനകത്തു നിന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വിട്ടിട്ട് ചോദിക്കേണ്ടായി. നിങ്ങളിപ്പോൾ ഈ ബോർഡിൻ്റെ ബാക്ക് സൈഡിലേക്കായിട്ടാണ് ടോൺ കൺട്രോൾ വെച്ചിട്ടുള്ളത്, അതുപോലെ സബ്വൂഫർ ഫിൽറ്റർ ഇന്ന ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് അവിടെ വെച്ചാൽ തന്നെയാണോ വർക്കിംഗ് കിട്ടുക, അല്ല ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് വെച്ചാൽ കുഴപ്പമാവുമെന്ന്. അപ്പോൾ അതാണ് ഞാൻ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞത്. ഞാൻ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്. ഞാൻ പറയുന്നതിൻ്റെ ആ ഐഡിയ നിങ്ങൾ ഉൾക്കൊണ്ടിട്ട് നിങ്ങളുടേതായ ഒരു രീതി അവിടെ വർക്കൗട്ട് ആക്കുക. അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എവിടെ കൊടുക്കണം എന്ന് അവർ സംശയിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഈ വയർ ഇങ്ങനെ എടുക്കണോ വേണ്ടേ എന്നുള്ള സംശയം വരും. അപ്പോൾ കറക്റ്റ് നിങ്ങളുടെ രീതിയിലേക്ക് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ രീതി കൊണ്ടുവരാം നിങ്ങളുടെ ഐഡിയയിൽ. ഇപ്പോൾ ഈ സെക്ഷനിൽ ഞാൻ ഇപ്പോൾ കുറച്ച് സർക്യൂട്ട് ഇങ്ങനെ ജസ്റ്റ് വിരലുകൊണ്ട് കാണിച്ചു, അതൊക്കെ ഇവിടെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യുമ്പോൾ എനിക്ക് വലിയ പണിയൊന്നുമില്ല, അതങ്ങനെ ചെയ്താൽ മതിയാവും. പക്ഷേ അത് നോക്കി നിങ്ങളിപ്പോൾ ഇതേപോലെ വെച്ച് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതൊരു ടെൻഷൻ, ഒരു ടൈറ്റായിട്ട് വർക്ക് ചെയ്യും. നമ്മളെങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ അല്ലേ, അങ്ങനെ സംശയം വിചാരിക്കേണ്ട. ജസ്റ്റ് കണക്ഷൻ കറക്റ്റാവുകയാണ് വേണ്ടത്. രണ്ടാമത്തത് ആ കണക്ഷൻ കൊണ്ടുവരുന്ന രീതി വൃത്തിയാക്കിയാൽ മതി എന്ന് മാത്രമേ നമ്മളിപ്പോൾ പറയുന്നുള്ളൂ. അത് നിങ്ങൾ ചെയ്ത് പഠിക്കുക സ്വയം. 2.1 അസംബ്ലിങ് സീരീസിൽ നമ്മൾ കുറേ കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഗ്രൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ. ഇനി അത് കണ്ടു നോക്കിയിട്ട് അതിൽ ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയില്ല, അതും കൂടി ഒന്ന് പറയാം, നമുക്ക് ആഡ് ചെയ്യാം.